times and I can't seem to find a light. So guys, അപ്പോൾ നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്ന സിമ്പിൾ ആയിട്ട് അതിന്റെ ഒരു ഐഡിയയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. കുറെ ദിവസങ്ങളായിട്ട് നമ്മളൊന്നും കാണുന്നില്ല, കുറെ തിരക്കുകളൊക്കെ ആയി പോയി, അത് കാരണമാണ്. അപ്പൊ അത് നമ്മൾ പുതിയ ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ സിമ്പിൾ ആയിട്ട് ഗ്രില്ല് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാം വീട്ടിൽ തന്നെ എന്നുള്ളതിന്റെ ഒരു ഐഡിയയാണ്. സംഭവമാരൊന്നുമല്ല, ഒരു 2 കിലോ ഒക്കെ എടുത്ത് നമ്മളിവിടെ കോഴി മേടിച്ചിട്ടുണ്ട്. കോഴി പിന്നെ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്ത് നമ്മുടെ സൈസ് അനുസരിച്ച്, നമ്മുടെ വലിപ്പം അനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം പിന്നെ അതിനകത്തേക്ക് ഒരു 2-3 സ്പൂൺ തൈര്, അതുപോലെ തന്നെ ഒരു 2.5 സ്പൂണ് കുരുമുളക് പൊടി, ഒരു നാരങ്ങ വട്ടത്തിൽ കണ്ടിച്ചിട്ട് ഒരു പീസ്, അത് നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ അതുപോലെ വിനാഗിരി, അത് ഒരു 1.5 സ്പൂണ്, പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പ്, ഇത്ര ഇട്ടിട്ട് ഒരു കുറച്ചു നേരം വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പട്ടമുളക് എന്ന് പറയുന്ന വറ്റൽമുളക് നന്നായിട്ട് അരച്ച് ഇതിനകത്തോട്ട് ചേർക്കുക. എന്നിട്ട് ഒരു ഏകദേശം ഒരു 1.5-2 മണിക്കൂറിനടുത്ത് ഇത് ഫ്രീസ് ചെയ്യുക, ഫ്രീസറിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് എടുക്കുക, ഗ്രില്ലടിക്കുക. 2000 years later. അപ്പൊ നമ്മള് മസാലയിൽ ഇട്ട് വെച്ചിരുന്ന ചിക്കൻ ഗ്രില്ലടിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ നമ്മുടെ കനലൊക്കെ അടിപൊളിയായിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോ അതിനെ പൊരിച്ചങ്ങോട്ട് എടുക്കണം, അപ്പോൾ സംഭവം കളറാവും. ഹലോ ഗൈസ്, നമ്മളിവിടെ ഏകദേശം 2 കിലോ കോഴിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് മസാല എന്ന് പറയുന്നത് തൈര് ഒരു 2 സ്പൂണ്, പിന്നെ അതുപോലെ മുളക് പൊടി ഒരു 2.5 സ്പൂണ്, പിന്നെ വറ്റൽമുളക് നന്നായിട്ട് അരച്ചത് ഒരു 250 ഗ്രാം, ഇത്ര സാധനമാണ്. പിന്നെ വിനാഗിരി ഒരു 1.5 സ്പൂണ്. ഇത് ഇത്ര സാധനമാണ് ഇതിനകത്ത് നമ്മൾ മസാലയ്ക്ക് വേണ്ടി ഉപയോഗിച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഗ്രില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 2-2.5 മണിക്കൂറോളം നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചതാണിത്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ചെയ്യുന്നതിന് 1 മണിക്കൂർ മുന്നെയാണ് ഇത് ഇറക്കിയത് ഫ്രിഡ്ജിൽ നിന്ന്. അത് കഴിഞ്ഞിട്ടാണിത് ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഇറച്ചി നല്ല തിക്കായിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് മസാല നല്ലതായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഫ്രീസ് ചെയ്യുന്നത്. നമ്മുടെ ഒരു റൗണ്ട് ഗ്രില്ല് സെറ്റായിട്ടുണ്ട്. നമ്മളെടുത്ത് മാറ്റി 2ാമത്തെ റൗണ്ട് സംഭവം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്താണെങ്കിലും എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മൾക്ക് അറിയാവുന്ന രീതിയിൽ ചെറിയ സെറ്റപ്പിൽ എങ്ങനെ ചെയ്യാമെന്നാണ് ഇത് കാണിച്ചു തന്നത്. ഇത് ഗ്രില്ല് ചിക്കൻ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ആരുടെയും സഹായമില്ലാതെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഹലോ ഗൈസ്, അപ്പം ഞാൻ സ്വന്തമായിട്ട് ക്യാമറ പിടിച്ചുകൊണ്ട് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. കാരണം ഗ്രില്ലി ചിക്കൻ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ക്യാമറാമാൻ ഒളിച്ചോടി കോഴിയായിട്ട്, പിന്നെ കാണാനില്ല. അപ്പൊ നമ്മുടെ സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ കഴിച്ചു നോക്കാന്നുള്ളൊരു സെറ്റപ്പാണിത്. സംഭവം കളറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്യാമറാമാനെ കാണിച്ചു തരാം ഞാൻ. Meet you soon on next vlog. Till then, bye bye.